Hi friends, everyone Malabar Anglers-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ കുറച്ച് പ്രൊഡക്റ്റുകൾ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിൻ്റെ ഒരു സമയമാണല്ലോ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ അൾട്രാ ലൈറ്റ് ഫിഷിങ്ങിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപകാരപ്പെടുന്ന ഒരുപാട് ലൂറുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, എന്നിട്ട് ഓരോന്നോരോന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോരോ സാമ്പിൾ കളറുകളെ നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ എല്ലാ കളറും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അൾട്രാലൈറ്റ് ലൂറുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഓരോ ലൂറുകളായിട്ട് പരിചയപ്പെടാം. ഇത് ആൾ ബ്ലൂവിൻ്റെ ജിഗ് ലൂറാണ്. ഇത് 6 ഗ്രാം അതേപോലെ തന്നെ 10 ഗ്രാമിലൊക്കെയാണ് വരുന്നത് അൾട്രാ ലൈറ്റ് ലൂറുകൾ. അതേപോലെ തന്നെ ഈ കാണുന്നത് നമുക്ക് സ്പിന്നറാണ്, 0 സൈസ് സ്പിന്നറാണ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് വലിയ സ്പിന്നർ 2 സൈസ് സ്പിന്നർ. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് സിറോക്കിൻ്റെ ജൂനിയർ മിനോ എന്ന് പറഞ്ഞിട്ടുള്ള അൾട്രാ ലൈറ്റ് ലൂറാണ്, നല്ല റിസൾട്ടുള്ള ലൂറാണ്. പിന്നെ ലൂർഡാഡിയുടെ ലൂറാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ കാണുന്നത് നോയിബിയുടെ ഒരു അൾട്രാ ലൈറ്റ് ലൂറാണ്. ഉണ്ടോ, ഇതൊക്കെ നല്ല റിസൾട്ടുള്ള ലൂറാട്ടോ. പിന്നെ അതേപോലെ മെജോ ക്രാഫ്റ്റിൻ്റെ സോണർ മീഡിയയുടെ നമുക്കൊരു പോപ്പ് ആണ് ഈ കാണുന്നത്. പിന്നെ വരുന്നത് സെറക്കിൻ്റെ ഒരു ലൂറാണ് ഈ കാണുന്നത്. ഇതൊക്കെ നല്ല ക്വാളിറ്റി നല്ല റിസൾട്ടുള്ള ലൂറാണ്. പിന്നെ നമുക്ക് ലുക്കാനിൻ്റെ ടിനി 52 എന്ന് പറഞ്ഞിട്ടുള്ള ലൂറുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ നമുക്ക് അവിടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് കുറച്ച് ഡിസ്പ്ലേക്ക് എടുത്ത് വെച്ചെന്നുള്ളൂ. അതേപോലെ തന്നെ അൾട്രാ 35 എന്ന് പറഞ്ഞിട്ടുള്ള ലൂറാണ് ലുക്കാനിൻ്റെ. അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ചൈന ലൂറുകളുണ്ട്, ചെറിയ സൈസ് തന്നെ ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ പല കമ്പനിയുടെ ചെറിയ ചൈന ലൂറുകളാണ്. ഇതിലൊക്കെ നല്ല റിസൾട്ടുള്ള ലൂറുകളാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഈ ലൂറുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സും നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് കുറച്ച് ഡിസ്പ്ലേക്ക് എടുത്ത് വെച്ചെന്നുള്ളൂ. ഈ സ്പിന്നറിലൊക്കെ അത്യാവശ്യം നല്ല കുറുവപ്പരലൊക്കെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ഷോപ്പിൽ നമ്മളെ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുപോയിട്ട് അത്യാവശ്യം കുറുവപ്പരലുകളൊക്കെ അടിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കലക്കായതുകൊണ്ട് കുറച്ച് വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആയിരിക്കും. പിന്നെ തോട്ടിൽ പുഴയിലൊക്കെ ഒരുപാട് ഉപയോഗിക്കാൻ പറ്റുന്ന ലൂറുകളാണ് അൾട്രാലൈറ്റ് ലൂറ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇപ്പോൾ പുഴയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത കുറച്ച് വെള്ളം കലക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ തുടർന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യാം. ഓക്കെ, അടിപൊളി റിസൾട്ടുള്ള ലൂറുകളായിട്ട് ഈ കാണിക്കണൊക്കെ. ഈ ലുക്കാനിൻ്റെ ഇതൊക്കെ നല്ല അടിപൊളി റിസൾട്ടുള്ളതാണ്. നോയിബി അതേപോലെ ലൂർഡാഡി ഇപ്പോൾ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ. ഓക്കെ, ബൈ.